ഹായ് ഫ്രണ്ട്സ്, S4 ടെക് ആൻഡ് ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഐഫോണിന്റെ ചാർജിംഗ് ജാക്ക് എങ്ങനെ ക്ലീൻ ചെയ്യാം എന്നുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾ ഇതുവരെ S4 ടെക് ആൻഡ് ടിപ്സ് എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ, തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ വേണ്ടി ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യാം. അതിനു മുമ്പായി നമ്മൾ എന്തിനാണ് ഈ ചാർജിംഗ് ജാക്ക് ക്ലീൻ ചെയ്യുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഇതാട്ടോ ചാർജിംഗ് ജാക്ക് വരുന്നത്. ഇത് എന്തിനാണ് ക്ലീൻ ചെയ്യുന്നതെന്നാണ് നമ്മൾ ഫസ്റ്റ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിന് ഐഫോണിൽ കാര്യമായിട്ട് വരുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ ഈ ചാർജിങ്ങിൻ്റെ കേബിള് അകത്തേക്ക് ഫുള്ളായിട്ട് കയറാതെ വരിക, എന്നിട്ട് ചാർജ് ആകാത്തൊരു പ്രശ്നം. അതുപോലെ തന്നെ ഒരു സൈഡിൽ നമ്മൾ ചാർജ് കുത്തിയാൽ ചാർജ് എടുക്കും, അതുപോലെ തന്നെ തിരിച്ചു കുത്തിയാൽ ചാർജ് എടുക്കാത്ത ഒരു പ്രശ്നം, അങ്ങനെ ഒരു പ്രശ്നം വരാറുണ്ട്. പിന്നീട് വരാനുള്ള ഇയർഫോണിനെല്ലാം ഒരേ ജാക്കായത് കൊണ്ട് തന്നെ ഇയർഫോൺ നമുക്ക് കറക്റ്റ് സൗണ്ടൊന്നും ഇല്ലായിരിക്കുക, അതുപോലെ തന്നെ മൈക്ക് വർക്ക് ചെയ്യാതിരിക്കുക. ഒരു വർഷമൊക്കെ യൂസ് ചെയ്താൽ ഇതിന് ശേഷമാണ് ഇങ്ങനെയുള്ള പ്രശ്നം വരുന്നത്. നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ തന്നെ കാണാം, ഇതിനകത്ത് ഏറെ കച്ചറകളൊക്കെ ഇരിക്കുന്നുണ്ട്, കച്ചറകളും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യണം, എന്നാലേ നമുക്ക് കറക്റ്റ് ഇത് കിട്ടും. അതുപോലെ തന്നെ ചാർജ് നമുക്ക് പെട്ടെന്ന് ആവാതിരിക്കും കേട്ടോ. അങ്ങനത്തെ പ്രശ്നങ്ങളും ചാർജ് ആകുമ്പോൾ ഒരുപാട് ടൈം എടുക്കും. പിന്നീട് നമുക്കിത് ലൂസായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്താൽ കറക്റ്റ് ഇരിക്കാതെ ജസ്റ്റ് ഒന്ന് ഇളകി പോരുക, അങ്ങനത്തെ അവസ്ഥകൾ ഇതുകൊണ്ട് ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിത് ക്ലീൻ ചെയ്യൽ കേട്ടോ. ചാർജിങ്ങിൻ്റെ ഈ പോർട്ട് ക്ലീൻ ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ ചാർജിങ് ബോർഡ് എന്തിനാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നമുക്കിപ്പോൾ മനസ്സിലായി. ഇനി ഇതെങ്ങനെ ക്ലീൻ ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന ഒരു 6+ ആണ്. ഈ 6+ൻ്റെയാണ് ഞാനിവിടെ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. ചാർജിങ് പോർട്ടാണ് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ മുന്നേ ഞാൻ ഇതിൻ്റെ അകത്തുള്ള വരുന്നത് ഇങ്ങനൊരു കേബിൾ കേട്ടോ. അപ്പോൾ ഈ ഒരു പോയിൻ്റാണ് ഞാൻ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഒരു കേബിളാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഇതാണ് 6+ൻ്റെ ചാർജിങ് കേബിൾ വരുന്നത്. ഈ ഒരു ഭാഗമാണ് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനൊരു പിന്നെടുക്കുക. ഇങ്ങനൊരു പിന്നെടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്ത് വരുന്ന കച്ചറകളൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്തായാലും ഇതിനകത്ത് കച്ചറ ഉണ്ടാവും, അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചെടുക്കുക. ഇതിൻ്റെ അകത്തുള്ള കച്ചറകൾ നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ കാണാൻ കഴിയും. ഒരുപാട് കച്ചറുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. നമുക്ക് ഇതുകൊണ്ട് എത്രത്തോളം കിട്ടുമെന്ന് വെച്ചാൽ അത്രയും കച്ചറ ഈ ഒരു പിന്ന് ഉപയോഗിച്ച് എടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ടിഷ്യൂ പേപ്പറാണ്. ടിഷ്യൂ പേപ്പർ എടുത്തതിന് ശേഷം ഇങ്ങനെ ചെറുതായിട്ടൊരു ചെറിയ ചെറിയ ബോളുകളാക്കുക. ചെറിയ ബോളുകൾ കേട്ടോ, അതിൻ്റെ അകത്തേക്ക് കയറി പോകാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയ ബോളുകളാക്കുക. എന്നിട്ട് ഇവിടെ പിന്നീട് ടിന്നറായി കൊടുക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ പെട്രോൾ ഉണ്ടെങ്കിൽ പെട്രോൾ ആക്കാം. പെട്രോൾ ആണെങ്കിൽ കൂടുതലാക്കാൻ പാടില്ല കേട്ടോ, കുറച്ചാക്കാൻ പറ്റും. അതിന് ശേഷം പിന്നെ ഈ ഒരു ഞാൻ ടിന്നറാക്കിയ ഒരു ബോൾ ഇതിൻ്റെ അകത്തേക്ക് ഇറക്കി കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുക്കുക. അതിനകത്തുള്ള പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഇളകാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിഷ്യൂ പേപ്പറിൽ ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നോക്കി കാണും, ഇതിനകത്തുള്ള കച്ചറകളാണ് ഈ വരുന്നത്. അതുപോലെ തന്നെ വേറൊരു ബോൾ എടുത്ത് അതിലേക്ക് ടിന്നറാക്കിയിട്ടുണ്ട്. ഇത് അതുപോലെ തന്നെ ചെയ്യാം.
ഇപ്പോൾ ഏകദേശം കച്ചറ പോന്നിട്ടുണ്ട്, കുറച്ചും കൂടി ഉണ്ട്. അത് നമുക്ക് വീണ്ടും അതുപോലെ തന്നെ ചെയ്യാം. വീണ്ടും അതുപോലെ തന്നെ തിന്നറാക്കിയതിന് ശേഷം വീണ്ടും അതിലേക്ക് ഞാനൊരു പിന്ന് ഉപയോഗിച്ച് കുത്തിയിറക്കി. അടിയിലേക്ക് നന്നായിട്ട് കുത്തിയിറക്കാൻ പറ്റില്ല, കുറച്ച് കുത്തിയിറക്കാൻ പറ്റും. എന്നിട്ട് അടിയിലിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിൽ കുറച്ച് കച്ചറ പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏകദേശം കച്ചറകളൊക്കെ തീർന്നിട്ടുണ്ട് ഇതിൻ്റെ അകത്തില്ല. ഒന്നും കൂടി ഉപയോഗിച്ച് ഒരു 3 പ്രാവശ്യം ഒന്നുകൂടി ചെയ്തിട്ട് ഒന്നുകൂടി ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ഒന്നുകൂടി ചെയ്ത് നോക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണ്ടോ. അതിൻ്റെ അകത്തിലെ എല്ലാ കച്ചകളും പോരണം എന്നുള്ള ഇതിൽ തന്നെ ചെയ്യണം. നന്നായിട്ട് അടിയിലേക്ക് കുത്തി പോകാനും പറ്റില്ല. അതിൻ്റെ അടിഭാഗത്ത് കുറേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് കുത്തി എന്തെങ്കിലും ആയാൽ പിന്നെ ചാർജിങ് എടുക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ അതിനനുസരിച്ച് ചെയ്യണം. സൂചി ഉപയോഗിച്ചാണ് ചെയ്യുന്നതിലൊക്കെ ഒരു ഓർമ്മ ഇരിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള കച്ചറകളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് വീണ്ടും ഒരു ടിഷ്യൂ ഉപയോഗിച്ച് വീണ്ടും ഒരു ബോൾ രൂപത്തിലാക്കുക. അതിനുശേഷം എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൽ ടിന്നറൊന്നും ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഒന്നും ആക്കേണ്ട. നമുക്ക് അതിൻ്റെ അകത്തുള്ള ടിന്നറും കാര്യങ്ങളൊക്കെ അത് പോരാൻ വേണ്ടിയിട്ടാണത്. ഇതിലൊന്നും ആക്കേണ്ട ആവശ്യമില്ല. അതിലുള്ള കച്ചറകളൊക്കെ പോന്നിട്ടുണ്ട്. ഇതിലൊന്നും ഒന്നുമില്ല, കച്ചറകളായിട്ടൊന്നുമില്ല. അപ്പോൾ അതിനർത്ഥം അതിൻ്റെ അകത്തുള്ള കച്ചറകളൊക്കെ പോന്നിട്ടുണ്ട് തന്നെ. അപ്പോൾ അതുപോലെ തന്നെ ഒന്നുകൂടി ചെയ്യാൻ പോകും. ഇതിൻ്റെ അകത്തുള്ള കച്ചറകളൊക്കെ പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. ഇത് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. നിങ്ങൾക്ക് സ്ലോ ചാർജിങ് ഉണ്ടെങ്കിൽ അതിനും, അപ്പോൾ അത് അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യാനും, പിന്നെ ഇയർഫോണ് ക്ലിയർ ഇല്ലെങ്കിൽ അതിനും, പിന്നെ അതുപോലെ തന്നെ ചാർജിങ് കണക്ടർ ചാർജിങ് ലൂസായിരിക്കുക, അതിനൊക്കെ ഏറ്റവും നല്ലതാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, അപ്പോൾ ഇതിങ്ങനെയൊക്കെ ചെയ്താൽ ഇനി ചാർജ് എടുക്കണ്ടോ ഇല്ല എന്നൊക്കെ. അപ്പോൾ നമുക്കിതൊന്ന് ചാർജ് ചെയ്ത് നോക്കാം. ചാർജ് കയറുന്നുണ്ട് കേട്ടോ. അതിൽ 2 സൈഡ് എടുക്കണ്ട നോക്കാം. 2 സൈഡും ചാർജ് കയറുന്നുണ്ട്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും എൻ്റെ S4 Tech and Tips എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ വേണ്ടിയിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനാബിൾ ചെയ്ത് വെക്കുക.